എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വെറൈറ്റി കളർ ബുള്ളറ്റുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ മുന്നിൽ ഇരിപ്പുണ്ട്. ജസ്റ്റ് റീസ്റ്റോർ ചെയ്ത് വാഷിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടേ ഉള്ളൂ. സോ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഒരു വണ്ടിക്ക് എന്തൊക്കെ സ്പെയറാണ് മാറ്റിയിട്ടുള്ളത്, അതുപോലെ തന്നെ എത്ര രൂപ ആയിട്ടുണ്ട്, ലേബർ കോസ്റ്റ് എത്രയാണ്, പ്ലേറ്റിംഗ് പാർട്സ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ റേറ്റ് എത്രയാണ്, ടോട്ടൽ കോസ്റ്റ് എത്രയാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.